മണിയുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു സൂര്യാസ്തമയം കാണാൻ പറ്റും. നല്ലൊരു കാഴ്ചയാണ് അത്. ദിവസം ഈ നേരത്തെ സന്ധ്യാസമയത്തേക്ക് ഇരിക്കുമ്പോൾ സമയം പോകുന്ന അറിയണ്ടാവില്ല. തീർച്ചയായിട്ടും എനിക്ക് പറയണ്ടായി, നിളാനദിയിലെ ഉദയവും നരിമാളം കുന്നിലെ അസ്തമയവും അതിനേക്കാൾ മനോഹരമായൊരു കാഴ്ച ലോകത്തെവിടെയും കണ്ടിട്ടില്ല. അതുപോലെ ഈ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു കാര്യം. തീർച്ചയായിട്ടും വലിയ ഭാഗ്യം. എങ്ങനെ കൂടല്ലൂരിൽ നിന്ന് പോയി ഇവിടെ എത്തിപ്പെട്ടപ്പോ എന്ത് തോന്നുന്നു? കൂടല്ലൂരിൽ നിന്ന് ഇവിടെ എത്തി, ഇവിടെ വളരെ സുഖമാണ്, സന്തോഷമാണ്. നല്ല പിന്നെ ഇതേപോലത്തെ ഈ അസ്തമയം, അതിന്റെ കാഴ്ചകൾ, നല്ല കാറ്റും കാര്യങ്ങളും, നല്ല സൗകര്യം, ജീവിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. പക്ഷെ എന്നാലും കൂടല്ലൂർ തന്നെയാണ് നമ്മുടെ പേര്. ഞാൻ മിക്കവാറും കളിയില്ല, കൂടല്ലൂർ കളിയില്ല. മിക്കവാറും ഞാൻ ഒന്നരാടം ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും കൂടല്ലൂർ വന്ന് നമ്മുടെ സുഹൃത്തുക്കളെ കണ്ട് നമ്മുടെ പുഴയിലൊക്കെ പോയി നമ്മുടെ തവളച്ചിറ. ഞാൻ പലപ്പോഴും കൂടല്ലൂരെ മിക്ക ദിവസം കാണാറുണ്ട്. അപ്പൊ എന്റെ ധാരണ കൂടല്ലൂർ തന്നെയാണ് താമസം. ഇങ്ങോട്ട് താമസം മാറ്റിയത് അറിഞ്ഞിട്ടില്ല. കൂടല്ലൂരിൽ നിന്ന് പോരാൻ പറ്റില്ല. അങ്ങനെയാണ് എവിടെയാണെങ്കിലും ശരി, ഇവിടെ താമസമൊക്കെ ആണെങ്കിലും ശരി, 2 ദിവസം കൂടുമ്പോഴെങ്കിലും ബൈക്കായിട്ട് ഒന്ന് കൂടല്ലൂർ വന്ന് എല്ലാവരും കണ്ട് സ്ഥലമൊക്കെ കണ്ട് കുറച്ച് അങ്ങനെ നമുക്കൊരു സുഖം കിട്ടുന്നു. ഇവിടെ എല്ലാം ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എല്ലാ സുഖം തന്നെയാണ്. നമ്മുടെ നാട്ടുകാരൊക്കെ നല്ല നല്ല സഹകരണമാണ്, നല്ല തരത്തിലുള്ള എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷെ എന്നാലും കൂടല്ലൂര് നമ്മുടെ കൂടല്ലൂർ തന്നെ നമ്മളെയൊക്കെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂടല്ലൂരിന്റെ ആ മണ്ണാണ്, ആ മണ്ണിന്റെ പ്രത്യേകത തന്നെയാണ് നമ്മളായിട്ടുള്ളത്. എന്തായാലും കുറെ നാളുകൾക്ക് ശേഷം മണിയെ കാണാനും സംസാരിക്കാനും അവസരം കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ഓണം കഴിഞ്ഞ് ഓണത്തിന്റെ അസ്തമയം നമ്മൾ കാണുകയും നാളെ മുതൽ നല്ലൊരു പുലരി ആവട്ടെ ആശംസിച്ചുകൊണ്ട് നന്ദി. ഞാനും അതെ, അൻവർക്ക പിന്നെ ഒരുപാട് നമ്മളെ കുറിച്ചുള്ള വീഡിയോ ചെയ്യും, ഇതൊക്കെ ഒരുപാട് പ്രൊമോഷൻസ് തന്നിട്ടുള്ളതാണ് ചാനലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈ ചാനലിനും ചാനലിൻ്റെ പ്രേക്ഷകർക്കും വളരെ നന്ദി ഉള്ളവനായിരിക്കും. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്, അതിന് വളരെ സന്തോഷം.